എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിൽ സാധനം അങ്ങനെ ജയിലർ എന്ന് പറഞ്ഞ മൂവി റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഷോ റീസൺസാണ് ജയിലറിൻ്റെ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ റീസണായി എനിക്ക് പറയാനുള്ളത് മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടൻ, അതായത് മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു പ്രത്യേകത ചിത്രത്തിനുണ്ട് കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് എനിക്ക് ഫസ്റ്റ് ഷോ റീസൺസായി എനിക്ക് പറയാൻ സാധിക്കുന്ന ഒറ്റ കാര്യം. കാരണം മോഹൻലാലിൻ്റെ വേറിട്ട പ്രകടനം തന്നെ കാണാൻ സാധിക്കുന്നു, വിശ്വസിക്കുന്നു. ഏകദേശം അദ്ദേഹം 10 മിനിറ്റ് ഉള്ളെങ്കിൽ പോലും വ്യത്യസ്തമായ പ്രകടനം തന്നെയായിരിക്കും. വിക്രമിൽ റോളക്സിന് കൊടുത്ത പോലെ ജയിലറിൽ ലാലേട്ടനും വ്യത്യസ്തമായ റോൾ തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ തന്നെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ റീസൺ രജനീകാന്ത് എന്ന് പറയുന്ന നടൻ്റെ പ്രകടനം തന്നെ കാണാൻ വേണ്ടി തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ റോളും നമുക്കറിയാൻ സാധിക്കുന്നതാണ്. പക്ഷേ എൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ നല്ല നീറ്റ്നെസ് ഫീൽ ചെയ്തു. വ്യത്യസ്തമായൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് വിശ്വസിക്കുന്നു. മൂന്നാമത്തെ റീസൺ നെൽസൺ എന്ന് പറയുന്ന സംവിധാനമുള്ള വിശ്വാസം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൊലപാതക കൂലി തന്നെ എടുത്താൽ പോലും വ്യത്യസ്തമായൊരു ഡയറക്ഷൻ തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. അതേ വിശ്വാസം ഇതിലും ഞാൻ അർപ്പിക്കുന്നു. നാലാമത്തെ റീസണായി പറയുന്നത് ജാക്കി ഷെറൂഫും അതുപോലെ തന്നെ വിനായകൻ എന്ന് പറയുന്നവരെ പ്രണയം തന്നെയാണ്. നല്ല വ്യത്യസ്തമായ പ്രണയം തന്നെ കാഴ്ചയ്ക്ക് വിചാരിക്കുന്നു. ഇത്രയും റീസൺസാണ് എനിക്ക് ജയിലർ ഫസ്റ്റ് ഡേ കാണാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ജയിലർ ഫസ്റ്റ് ഡേ കാണുന്ന വ്യക്തികളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരെ പ്രണയത്തിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത് പറയുക. അതുവരെയും ബൈ ബൈ.